ഓ എന്നാ എരിവാ. അയ്യോ ഓ ഭയങ്കര എരിവ്. അയ്യോ ഓ ഇത് കഴിക്കാൻ തോന്നുന്നു. കല്യാണപ്പെട്ട് കഴിച്ചുകൊണ്ടിരിക്കുമെന്നോ. എടി എന്നതാടി കാണിക്കണേ? എനിക്കിവിടെ ഇച്ചിരി താടി. എനിക്ക് തരാൻ പറ്റത്തില്ല, അതുപോലെ ടേസ്റ്റാണ്. ഓ എന്തിനാണ് പുതിയ ഹോട്ട് മസാല. അവർ ഹോട്ട് മസാലയിൽ കുരുമുളക് പറപ്പിച്ചാണ് ഉണ്ടാക്കുന്നത്. കൂടിൽ തീ കത്തുന്നു, അതുപോലെ തിരുവാണ്. എന്താണ് എൻ്റെ മോളോട് നീ ചിരിക്കുന്നേ? ഒന്നുമില്ല അമ്മച്ചി. അത് എടാ ഓ ഹായ് സ്വാന്തനം. ഈ അമ്മച്ചി സ്വാന്തനം മാത്രമേ ഒക്കെ ഉള്ളൂ. അതെന്താ? ഞങ്ങൾ എല്ലാ സീരിയലും വയ്ക്കും. നീ വന്നേടാ. എന്നാ അമ്മച്ചി? ഞാൻ അങ്ങനെയൊന്നും ചെയ്യുന്നില്ല അമ്മച്ചി. അമ്മച്ചീനെ വഴിയിലാക്കി കൂടോത്തർത്തി കൊണ്ടുവരാം. ഹായ് നല്ല പിസ്സ. ഈ അളിച്ച പിസ്സയാണോ? ഹായ് ഈ അളിഞ്ഞ സാധനം നീ എവിടെ നിന്നാണ് ഉണ്ടാക്കിയേ? അവിടുന്ന്. ടുക് ടുക് ടും. ഹായ് അയ്യോ കഞ്ചാവ് കച്ചവടത്തിൻ്റെ കാര്യം അവരറിഞ്ഞോ? അയ്യോ അയ്യോ എന്താ സാറേ? ഞാൻ വെറും പുസ്തകം വായിച്ചുകൊണ്ടിരിക്കുക സാറേ. ഒരു തടിയൻ സാറുണ്ടല്ലോ അവിടെ. സാറേ എനിക്കൊന്നും അറിയത്തില്ല സാറേ. ഒന്ന് പോടോ. ആ കൈ എവിടുന്ന് കാലെവിടുന്ന് മാറ്റണോ തടിയാ? എനിക്ക് വിശക്കുന്നു. മാഹി ഉണ്ടാക്കിത്താ. ഓ അതായിരുന്നു, ഞാൻ പേടിച്ചു പോയി. ഇവിടുത്തെ കഞ്ചാവ് കച്ചവടത്തിന് ആരും അറിഞ്ഞില്ലല്ലോ. ചേട്ടാ ഓടിക്കോ. മാഹി ഇതാ പച്ചക്കറിയൊക്കെ ഉണ്ട്, പച്ചക്കറി അരിയിടോ. ഹായ് മാഹി ഉണ്ടാക്കാനായിട്ട്. ഹായ് നല്ല രുചിയായിരിക്കും. അയാൾ വാങ്ങിയെടുത്തു. അയ്യോ അതെ നാട്ടുകാരൊക്കെ കൂടുന്നു. അയ്യോ ഈ നാട്ടുകാരൊക്കെ കൂടെ കൊള്ളല്ലോ. നല്ല ടേസ്റ്റ്. ഇതാ എങ്ങനെ കക്കൂസിന്ന് പൊരിക്കൊണ്ട് വന്നാണോ? അല്ലാട്ടോ സൂപ്പർ സാധനമാണ്. മോദി കഴിച്ചോ? മാഹി പുതിയ പാക്കറ്റിൽ ഇറങ്ങിയിരിക്കുന്നു.